മലയാളത്തിൻ്റെ പ്രിയ കവി റോസ്മേരി എഴുതിയ കവിത ചാഞ്ഞു പെയ്യുന്ന മഴ. വൃത്തൻ്റെ പ്രണയം ചാഞ്ഞു പെയ്യുന്ന മഴ പോലെയാണ് അത്. പുൽത്തുമ്പുകളെ ഈറനാക്കുന്നു, പക്ഷേ വേരുകളിലേക്ക് ഇറങ്ങി ചെല്ലുന്നില്ല. മരക്കൊമ്പുകളെ ആട്ടിയുലയ്ക്കുന്നില്ല, പ്രകമ്പനം കൊള്ളിക്കുന്നതുമില്ല അത്. ചരക്കണ്ണീർ പൊഴിച്ചുകൊണ്ട് മണ്ണിൻ്റെ ഉപരിതലങ്ങളെ സ്പർശിക്കുന്നു. എന്നാൽ ഭൂഗർഭ നിഗൂഢതകളിലേക്ക് ആഴ്ന്നിറങ്ങും മുമ്പ് പെയ്തു മടങ്ങുന്നു. നിലാവിറങ്ങാത്ത രാത്രിയിൽ കടൽത്തീരത്തെ നനഞ്ഞ മണൽപ്പുറത്ത് ചീറിയടിക്കുന്ന തണുത്ത ഉപ്പുകാറ്റിന് അഭിമുഖമായിരുന്നു ഞാൻ എൻ്റെ കാമുകനോട് പറഞ്ഞു, പ്രഭു നമുക്കിനി ശൈത്യരാവുകളുടെ അന്ത്യയാമങ്ങൾ വേണ്ട. ക്രോധാരവത്തോടെ വീശിയലറുന്ന സമുദ്രവാദങ്ങളും വേണ്ട. കാറ്റിൻ്റെ ഖഡ്ഗം നിഷ്ഠൂരമായി പ്രഹരിക്കുമ്പോൾ നിന്റെ നെഞ്ചിനുള്ളിലെ തകർന്ന വിചാഗിരികൾ കരയുന്ന ശബ്ദം എന്നെ ഖിന്നയാക്കുന്നു. നേരിയ ചൂട് തങ്ങി നിൽക്കുന്ന പ്രഭാതങ്ങളിൽ നമുക്ക് ശവകുടീരങ്ങളിലെ ചാരുബെഞ്ചുകളിൽ നിശബ്ദരായിരുന്ന് ബദാമരത്തിൻ്റെ പഴുത്തിലകൾ അടർന്നു വീഴുന്നതും കല്ലറകളുടെ തണുത്ത പ്രതലങ്ങളിൽ കാതു ചേർത്ത് ആത്മാക്കൾ പതിഞ്ഞ സ്വരത്തിൽ പെറുപെറുക്കുന്നതും കേട്ടുകൊണ്ടിരിക്കാം. കുന്നുകൾ ആരംഭിക്കുന്നിടത്ത് വിഷണ്ണനായി നിൽക്കുന്ന പ്രഭുവിനോട് ഞാൻ പറഞ്ഞു, ഓമനെ ഈ ഗിരിശൃംഗങ്ങളെ എങ്ങനെ മറികടക്കാം? ഏതു മൃതസഞ്ജീവിനി പകർന്നു നൽകി തളർന്ന യോദ്ധാവിനെ അശ്വരൂഢനാക്കാം? എന്നോർത്ത് വ്യഥിതനാവാതെ എൻ്റെ വലം കൈ ഗ്രഹിക്കുക. നമുക്ക് ആയാസരഹിതമായ താഴ്വരകളിലൂടെ സഞ്ചരിക്കുക. തളിരുമ്പോൾ സാലവൃക്ഷങ്ങളുടെ തണലുകളിൽ വിശ്രമിക്കുക. പ്രഭു എൻ്റെ അതരത്തിൽ ചുണ്ടമർത്തുമ്പോൾ മൃത്യുവിൻ്റെ ഭീതിജനകമായ തണുപ്പ് തേരോട്ടക്കാലുകളുമായി എന്നിലേക്ക് അരിച്ചിറങ്ങും. കാമത്തിൻ്റെ കൊടുങ്കാറ്റുകളെ ചിറകുകളിൽ ഒതുക്കി നിർത്തി എന്നെ ആലിംഗനം ചെയ്യവേ. സുഗന്ധലോപനങ്ങൾക്കും അപ്പുറം തലതിരിച്ചിലുണ്ടാക്കുന്ന പ്രാചീനതയുടെ ചൂര്യൻ പണ്ടെങ്ങോ പരിചിതമായിരുന്ന പഴുപ്പധികമായ കലവറപ്പഴക്കുലകളുടെ പൂതലിച്ച ഗന്ധം, ബന്ധനസ്ഥനായ പക്ഷിയുടെ അവസാനത്തെ പിടച്ചിൽ പോലെ നിന്റെ ശ്വാസകോശങ്ങൾ കിതച്ച് തളരുന്നത് ഞാൻ വ്യകുലതയോട് കേൾക്കുന്നു. ബന്ധനസ്ഥനായ പക്ഷിയുടെ അവസാനത്തെ പിടച്ചിൽ പോലെ നിന്റെ ശ്വാസകോശങ്ങൾ കിതച്ച് തളരുന്നത് ഞാൻ വ്യകുലതയോടെ കേൾക്കുന്നു. ചക്രവാളങ്ങൾക്കുമപ്പുറത്തു നിന്നും പ്രചണ്ഡവാദങ്ങൾ പുറപ്പെട്ടതറിഞ്ഞ് തലയ്ക്ക് മുകളിൽ ഇരുൾമഴക്കാറുകൾ പടയണി കൂട്ടുന്നതറിഞ്ഞ് നെഞ്ചത്തെ വെളുത്ത രോമക്കാടുകളിൽ മുഖമൊളിപ്പിച്ച് വിഹലതയോട് ഞാൻ പറഞ്ഞു, അച്ഛാ അങ്ങൻ്റെ നെറ്റിമേൽ അമർത്തി ചുംബിക്കുക. ഇതാ കുളിർന്ന് വിറയ്ക്കുന്നൊരു കുരുകിൽ പക്ഷി നിന്റെ പ്രാണനിൽ അവശേഷിക്കുന്ന അവസാനത്തെ കനൽക്കട്ടകൾ പെറുക്കിക്കൂട്ടി നീ അതിന് ചൂട് പകരുക.
സ്നേഹവാത്സല്യങ്ങളുടെ താത അങ്ങനെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുക. സ്നേഹവാത്സല്യങ്ങളുടെ താത അങ്ങനെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുക. സമസ്ത ഭീതികളിൽ നിന്നും പരിരക്ഷിക്കുക. സമസ്ത ഭീതികളിൽ നിന്നും പരിരക്ഷിക്കുക. ആത്മാവിഷ്കാരത്തിൻ്റെ സ്പന്ദനമുള്ളതാണ് റോസ്മേരിയുടെ പല കവിതകളും. സ്ത്രീയുടെ സ്വഭാവ സവിശേഷതകൾ ഒന്നൊന്നായി പ്രകടിപ്പിക്കുന്ന ഒരു കവിതയാകുന്നു റോസ്മേരിയുടെ ചാഞ്ഞു പെയ്യുന്ന മഴ. പ്രണയം നഷ്ടപ്പെടുന്ന നിസ്സഹായനായ പുരുഷന്റെ രാപ്പകലുകളിൽ കനിവായി പെയ്തിറങ്ങാനാണ് കവിതയിലെ പ്രണയിനി ആഗ്രഹിക്കുന്നത്. എന്നാൽ വൃദ്ധന്റെ പ്രണയം സ്നേഹമോ വാത്സല്യമോ രതിയോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു മാനസിക വൈകൃതമാണ്. വൃദ്ധനായ കാമുകന് യുവതിയോട് തോന്നുന്ന പ്രണയത്തിലെ വികല അനുഭവങ്ങളാണ് കവി നിരീക്ഷിക്കുന്നത്. ചാഞ്ഞു പെയ്യുന്ന മഴയുടെ അവസ്ഥയോട് അതിനെ ഉപമിക്കുന്നു. അത് പുൽത്തുമ്പുകളെ ഈറനാക്കുന്നു, എന്നാൽ വേരുകളിലേക്ക് മഴ ആഴ്ന്നിറങ്ങുന്നില്ല. ചാഞ്ഞു പെയ്യുന്ന മഴ മരക്കൊമ്പുകളെ ഉലയ്ക്കുന്നില്ല, അവയെ പ്രകമ്പനം കൊള്ളിക്കുന്നുമില്ല. സ്വതവേ കാമുകന്റെ ഗന്ധം പോലും കാമുകിക്ക് പുളകമുണ്ടാക്കേണ്ടതാണ്. എന്നാൽ വൃദ്ധന്റെ സ്പർശം പോലും ഇവിടെ കാമുകി വെറുക്കുന്നു, അവളുടെ മനസ്സിനെ മുറിപ്പെടുത്തുകയും ചെയ്യുന്നു. വൃദ്ധന്റെ പ്രണയം തന്റെ പ്രണയദാഹം ശമിപ്പിക്കയില്ലെന്ന് തിരിച്ചറിഞ്ഞ കാമുകി മാനസികമായും ശാരീരികമായും തളർന്നു പോകുന്നു. ഒരു കാമുകന്റെ പ്രണയം ലഭിക്കില്ലെന്ന് മനസ്സിലായ അവൾ ഒരച്ഛൻ്റെ വാത്സല്യ രൂപത്തിലുള്ള ലാളനെയെങ്കിലും പ്രതീക്ഷിക്കുന്നു. ഒടുവിൽ ഒരു പിതാവിൽ നിന്ന് ലഭിക്കാവുന്ന സ്നേഹവും വാത്സല്യവും സുരക്ഷിതത്വവും അവൾ ആഗ്രഹിക്കുന്നു. എല്ലാ ഭീതിയിൽ നിന്നും സംരക്ഷണം നൽകുന്ന ഒരു പിതാവിൻ്റെ മാറിൽ തലചായ്ച്ച് നെഞ്ചിൻ്റെ ചൂടനുഭവിക്കാൻ അവൾ ആഗ്രഹിച്ചു പോകുന്നു. അവളിലെ സ്ത്രീത്വം ഭയവും വിഹ്വലതയും മൂലം പതറിപ്പോകുന്നു. ഇത്തരം വൈഷമ്യത്തിൽപ്പെട്ട ഒരു യുവതിയുടെ മാനസിക സംഘർഷമാണ് ഈ കവിതയിൽ പ്രതിഫലിക്കുന്നത്.